സിപിഎം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്ക് പുതിയ നേതൃത്വം വന്നേക്കും. അതിനായുള്ള ചർച്ചകൾ തുടങ്ങിയെന്നാണ് ലഭിക്കുന്ന വിവരം. വർക്കല എംഎൽഎ വി ജോയിക്കാണ് സാധ്യത. ജയൻ ബാബുവിനെ സെക്രട്ടറിയാക്കണമെന്ന അഭിപ്രായവും സജീവമാണ്. എന്നാൽ ജോയിക്കാണ് മുൻതൂക്കം. മേയർ ആര്യ രാജേന്ദ്രനെ നീക്കാനുള്ള ഗൂഢ നീക്കമായിരുന്നു കത്തുവാദം. ഇതുവഴി ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ ആനാവൂർ നാഗപ്പനെ തളർത്തുക എന്ന ഗൂഢ ലക്ഷ്യവും ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പുതിയ സെക്രട്ടറിയും നേതൃത്വവും വേണമെന്നുള്ള ആവശ്യമുയരുന്നത്. അതിനിടെ ആറ്റിങ്ങൽ ലോക്സഭയിലേക്ക് ജോയി മത്സരിക്കുന്നതാണ് നല്ലതെന്ന അഭിപ്രായവും പാർട്ടിക്കുള്ളിൽ സജീവമാണ്. ജനകീയനായ എംഎൽഎ ജില്ലാ സെക്രട്ടറിയാക്കിയാൽ ഈഴവ വോട്ടുകൾ അനുകൂലമാകുമെന്ന വിലയിരുത്തലും സജീവമാണ്. ഇതിനൊപ്പമാണ് ജയൻബാബുവിനെയും പരിഗണിക്കുന്നത്. മുതിർന്ന നേതാവായ ജയൻബാബുവിൻ്റെ അഴിമതി വിരുദ്ധ പ്രതിച്ഛായയാണ് ഇതിനായി ചർച്ചയാക്കുന്നത്. രണ്ട് ദിവസം സിപിഎമ്മിൻ്റെ നേതൃയോഗങ്ങൾ ചേരുന്നുണ്ട്. സാംസ്കാരിക രേഖ ചർച്ച ചെയ്യാനാണ് യോഗം. എന്നാൽ ജില്ലാ സെക്രട്ടറി സ്ഥാനമടക്കമുള്ള അജണ്ടകൾ ചർച്ചകളിൽ വരും. കത്ത് വിവാദത്തിന് പിന്നിൽ സിപിഎമ്മിലെ വിഭാഗീയതയാണെന്ന ചർച്ച ഉയരുന്നത് ഗൗരവത്തോടെയാണ് പാർട്ടി കാണുന്നത്. മേയർ ആര്യ രാജേന്ദ്രനെ നീക്കി ജമീല ശ്രീധരനെ മേയറാക്കണമെന്ന അഭിപ്രായവും പാർട്ടിയിൽ ഒരു വിഭാഗത്തിനുണ്ട്. ഇതിലൂടെ പ്രതിച്ഛായ വീണ്ടെടുക്കലാണ് ലക്ഷ്യം. നേരത്തെ മന്ത്രി വി ശിവൻകുട്ടിയെ ജില്ലാ സെക്രട്ടറിയാക്കാൻ നീക്കം നടന്നിരുന്നു. എന്നാൽ ശിവൻകുട്ടി അത് നിരസിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ജോയിയിലേക്ക് ചർച്ചയെത്തുന്നത്. ആനാവൂരിൻ്റെ കാലത്ത് പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കുന്നവർക്ക് തിരിച്ചു വരാൻ അവസരമൊരുക്കൽ കൂടിയാണ് ഈ നീക്കത്തിലൂടെ ഒരു വിഭാഗം ലക്ഷ്യമിടുന്നത്. സിപിഎം ജില്ലാ നേതൃയോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാംസ്കാരിക രേഖയിന്മേലുള്ള ചർച്ചകൾ മറ്റ് സംഘടനാ വിഷയങ്ങളിലേക്കും വഴിമാറും. ആനാവൂർ നാഗപ്പൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ജില്ലാ സെക്രട്ടറിയുടെ അധിക ചുമതല കാര്യങ്ങൾ പ്രതികൂലമാക്കുന്നുവെന്നാണ് വിലയിരുത്തുന്നത്. ഈ സാഹചര്യത്തിൽ പുതിയ ജില്ലാ സെക്രട്ടറി അനിവാര്യമാണെന്ന് വിലയിരുത്തുന്നു. ഗോവിന്ദനും എംഎൽഎയാണ്. അതുകൊണ്ട് തന്നെ എംഎൽഎയായ ജോയിയെ സെക്രട്ടറിയാക്കുന്നതിനെ ഗോവിന്ദനും എതിർക്കില്ല. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമാകും. മേയർ ആര്യ രാജേന്ദ്രൻ്റെ പേരിൽ പ്രചരിക്കുന്ന കത്തിൽ പാർട്ടി അന്വേഷണമോ നടപടിയോ വേണ്ടെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ധാരണയായി. പോലീസ് അന്വേഷണം നടക്കുന്നതിനാൽ അതിൽ തീർപ്പുണ്ടാവട്ടെ എന്നാണ് നേതാക്കളുടെ വിലയിരുത്തൽ. തിടുക്കപ്പെട്ട് പാർട്ടി അന്വേഷണം നടത്തേണ്ട സാഹചര്യമില്ലെന്നാണ് സെക്രട്ടേറിയറ്റിൻ്റെ നിലപാട്. ഇതിനൊപ്പം ജില്ലാ സെക്രട്ടറിയെ കണ്ടെത്താനും തീരുമാനിച്ചിട്ടുണ്ട്. മേയർ നൽകിയ വിശദീകരണം പാർട്ടിക്കും പൊതുജനങ്ങൾക്കും ബോധ്യപ്പെടുന്നതാണെന്നും സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. അത് മുഖവിലക്കെടുത്ത് മേയർക്ക് രാഷ്ട്രീയ സംരക്ഷണം ഉറപ്പാക്കാനാണ് പാർട്ടി തീരുമാനം. കത്ത് വിവാദമായപ്പോൾ പാർട്ടി അന്വേഷിക്കുമെന്ന് ആനാവൂർ നാഗപ്പൻ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനായി ഏതെങ്കിലും നേതാക്കളെ ചുമതലപ്പെടുത്തുകയോ പാർട്ടി കമ്മീഷൻ രൂപീകരിക്കുകയോ ചെയ്തിരുന്നില്ല. പാർട്ടി അന്വേഷണം വേണ്ടെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിലപാടെടുത്തതിനാൽ ആനാവൂർ പറഞ്ഞ അന്വേഷണവും നടക്കില്ല. നിയമനത്തിന് പാർട്ടി പട്ടിക തേടി രണ്ട് കത്തുകളാണ് പ്രചരിച്ചത്. ഇതിലൊന്ന് മേയർ ആര്യ രാജേന്ദ്രൻ്റെ പേരിലും മറ്റൊന്ന് കോർപ്പറേഷൻ സ്ഥിരസമിതി അധ്യക്ഷനും പാർലമെന്ററി പാർട്ടി സെക്രട്ടറിയുമായ ഡി ആർ അനിലിൻ്റെ പേരിലുള്ളതുമാണ്. കത്ത് മേയർ നിഷേധിച്ചപ്പോൾ മറ്റേത് തയ്യാറാക്കിയത് താനാണെന്ന് അനിൽ സമ്മതിച്ചിട്ടുണ്ട്.